ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വാട്ടർ ഹീറ്റർ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. വാട്ടർ ഹീറ്ററിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന നീല നിറത്തിലും ചുവപ്പ് നിറത്തിലുമുള്ള രണ്ട് ടോപ്പുകൾ ഇട്ട് വെച്ചിരിക്കുന്നത്, ചുവപ്പ് നിറത്തിലുള്ളത് ചുടുവെള്ളത്തിൻ്റെ ലൈനും നീല നിറത്തിലുള്ളത് പച്ചവെള്ളത്തിൻ്റെ ലൈനുമാണ്. ശേഷം മെയിൻ ടോപ്പ് തുറന്ന് അതിനകത്ത് നോൺ റിട്ടേൺ വാൾവും അതുപോലെ തന്നെ കറണ്ട് കണക്ഷൻ കൊടുക്കേണ്ട തെർമോസ്റ്റാറ്റും കാണാം. അതിനുശേഷം നീല നിറത്തിലും ചുവപ്പ് നിറത്തിലും കാണുന്ന ഈ രണ്ട് ലൈനുകൾ, അത് ഒന്ന് പച്ചവെള്ളത്തിൻ്റെയും ഒന്ന് ചുടുവെള്ളത്തിൻ്റെയാണ്. ചുവപ്പ് നിറത്തിൽ കാണുന്നത് ചുടുവെള്ളത്തിൻ്റെയും നീല നിറത്തിൽ കാണുന്നത് പച്ചവെള്ളത്തിൻ്റെയും ലൈന് കൊടുക്കേണ്ട കണക്ഷനുകളാണ്. രണ്ടിലും നല്ലപോലെ ടാപ്പ് ചുറ്റിയതിന് ശേഷം പച്ചവെള്ളത്തിൻ്റെ ലൈനിൽ നോൺ റിട്ടേൺ വാൾവ് ഫിറ്റ് ചെയ്യുക. നോൺ റിട്ടേൺ വാൾവ് നല്ലപോലെ ടൈറ്റാക്കി കൊടുക്കണം. അതിനുശേഷം പച്ചവെള്ളത്തിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പ് അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യാം. അതുപോലെ ചുടുവെള്ളത്തിൻ്റെയും പൈപ്പ് ഫിറ്റ് ചെയ്യാം. നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ലീക്ക് വരും. ലീക്ക് വരാതിരിക്കാൻ വേണ്ടി വാസറെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ ടൈറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഹീറ്റർ ചുമരിൽ ഫിറ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന പച്ചവെള്ളത്തിൻ്റെ ലൈനാണ്. നമ്മൾ ആദ്യം പറഞ്ഞ നീല നിറത്തിലുള്ള ലൈൻ വന്ന ഭാഗത്ത് അത് നമ്മൾ പച്ചവെള്ളത്തിൻ്റെ ലൈനിൽ കണക്ഷൻ കൊടുക്കണം. അതിനുശേഷം ചുടുവെള്ളത്തിൻ്റെ ലൈനിൽ നമ്മൾ മുകളിൽ ചുവപ്പ് നിറത്തിൽ കണ്ട ആ പൈപ്പ് കണക്ഷൻ കൊടുക്കണം. ശേഷം അത് തുറന്ന് രണ്ടിൻ്റെയും പൈപ്പ് തുറന്നതിന് ശേഷം വാൾവ് തുറന്നതിന് ശേഷം മിക്സഡ് ടാപ്പിൻ്റെ ഹോട്ട് വാട്ടറിൻ്റെ ലൈൻ തുറന്നിടണം. ഹീറ്ററിനകത്ത് വരുന്ന എയർ പോകുവാനും പെട്ടെന്ന് ഹീറ്ററിൽ വെള്ളം നിറയുന്നതിന് വേണ്ടിയാണ് ചൂട് വാട്ടറിൻ്റെ ലൈൻ തുറന്നുവിടാൻ പറയുന്നത്. ശേഷം നമുക്ക് തെർമോസ്റ്റാറ്റ് കണക്ഷൻ കൊടുക്കാം. തെർമോസ്റ്റാറ്റിന് കണക്ഷൻ കൊടുക്കുന്ന സമയം കൊണ്ട് വാട്ടർ ഹീറ്ററിൽ വെള്ളം നിറഞ്ഞ് അത് ചൂടുവെള്ളത്തിൻ്റെ ലൈനിൽ കൂടി വെള്ളം
എയറെല്ലാം പോയതിന് ശേഷം വരുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ടാപ്പ് അടക്കാവുന്നതാണ്. ഇനി സ്വിച്ച് ഓണാക്കി നമുക്ക് തെർമോസാറ്റ് ഒന്ന് സെറ്റ് ചെയ്യാം. എത്ര ഡിഗ്രിയിലാണ് വെക്കേണ്ടത് അതിനനുസരിച്ച് നമുക്ക് തെർമോസാറ്റ് സെറ്റ് ചെയ്തതിന് ശേഷമാണ് വാട്ടർ ഹീറ്ററിന്മേൽ നമ്മളിത് ഫിറ്റാക്കുന്നത്. ഞാനിതിൽ 60 ഡിഗ്രിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വാട്ടർ ഹീറ്ററിൽ ഫുള്ളായി വെള്ളം നിറഞ്ഞ് ചുടുവെള്ളത്തിൻ്റെ ലൈനിൽ കൂടി വെള്ളം വന്നതിന് ശേഷമേ നമ്മൾ ഹീറ്റർ ഓൺ ആക്കുവാൻ പാടുള്ളൂ. വാട്ടർ ഹീറ്ററിൽ ഫുള്ള് വെള്ളമാവാതെ ഹീറ്റർ ഓൺ ആക്കി കഴിഞ്ഞാൽ ഹീറ്ററിൻ്റെ കോയിൽ അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹീറ്ററിൽ ഫുൾ വെള്ളം ആയതിനു ശേഷമേ സ്വിച്ച് ഓൺ ആക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇപ്പോൾ സ്വിച്ച് ഓൺ ആക്കാം. വെള്ളം വരുന്നുണ്ട്. ഇപ്പോൾ ഹോട്ട് ലൈനിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് സ്വിച്ച് ഓൺ ആക്കാം. സ്വിച്ച് ഓണാക്കി ഹീറ്റർ വർക്കാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷനായി ഞങ്ങൾ ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.